की जय, गुरु महाराज की जय। ताय गुरु प्रेमानंदी हरि बोल। हरे कृष्ण. श्रीमद् भागवतम പ്രഥമസ്കന്ധം അധ്യായം 5 ശ്ലോകം 31 അല്ലെ. നമ്മൾ ഇന്നലെ നാരദ മുനി പറയുന്നതായിട്ട് അവരൊക്കെ അവിടെ നിന്ന് പോകുമ്പോൾ പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനത്തെ നാരദ മുനിക്ക് ദാസിപുത്രനെ ഉപദേശിച്ചു കൊടുത്തതായിട്ട് പറയുന്നുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിലൂടെയും ശ്രീമദ് ഭാഗത്തിലൂടെയും ഉദ്ധവർക്ക് കൊടുത്ത ഉപദേശവും ബ്രഹ്മാവിന് കൊടുത്ത ഉപദേശവും അല്ലെ, അർജുനന് കൊടുത്ത ഉപദേശങ്ങളൊക്കെ അതൊക്കെ അങ്ങനെയുള്ള ആ പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനമൊക്കെ ആ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്ന് കേൾക്കാനായിട്ട് നാരദ മുനിക്ക് സാധിച്ചു. അധ്യായം 5 ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം ഈ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. സൗണ്ട് കുറവാണ് പ്രഭുജി, കേൾക്കുന്നില്ല. സൗണ്ട് കുറവാണോ? ഇല്ല, സൗണ്ട് ഉണ്ട്. ഉണ്ടല്ലോ അല്ലെ. അപ്പൊ അവരുടെ എന്തോ നെറ്റ്വർക്കിന്റെ പ്രശ്നമായിരിക്കും. ഓക്കെ. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസാ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ
മായാനുഭാവം അവിധം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതാവണി കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. പത്മകുമാരി മാതാജി, അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമർപ്പിതം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. കേൾക്കുന്നില്ലേ പ്രഭുജി? കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജു പ്രഭു. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. രാജു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തത്പദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസാ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മിനി ബാലകൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസഃ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസാ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
येनैवाहं भगवतो वासुदेवस्य वेदसः मायानुभावमविदं येन गच्छन्ति तत्पदम्. हरे कृष्ण प्रभु जी. हरे कृष्ण. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിയില്ലേ അല്ലെ? ചൊല്ലിയതല്ലേ മാലതി മാതാജി? ഹരേ കൃഷ്ണ. ചൊല്ലില്ല. ഞാൻ എങ്ങനെയാ ട്രേസ് ചെയ്തില്ല, ഓവർ ആയത് അറിയില്ല. ഓക്കെ ഓക്കെ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസ മായാനുഭവമവിദം യേന ഗച്ഛന്തി തൽപദം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം ഭാവാർത്ഥം നോക്കാം. ഏന ഇതിൽ, ഏവ നിശ്ചയമായും, അഹം ഞാൻ, ഭഗവതഃ പരമദിവ്യോത്തമ പുരുഷന്റെ, വാസുദേവസ്യ ശ്രീകൃഷ്ണ ഭഗവാന്റെ, വേദസ പരമശ്രേഷ്ഠാവിന്റെ, മായ ശക്തി, അനുഭാവം, സ്വാധീനം, അവിധം അനായാസേന മനസ്സിലാക്കി, ഏന ഏതിൽ, ഗച്ഛന്തി അവർ പോകും, തൽപദം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ. വർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. ആ രഹസ്യ ജ്ഞാനത്താൽ സർവ്വതിന്റെയും സ്രഷ്ടാവും സംരക്ഷകനും സംഹാരകനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തിപ്രഭാവത്തെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി. അത് മനസ്സിലാക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുവാനും ഭഗവാനെ നേരിട്ട് ദർശിക്കുവാനും കഴിയുന്നു. ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക് ജയ്. രാജി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനത്തിലും അതീവ രഹസ്യജ്ഞാനത്താലും വിവിധ ഭക്തശക്തികൾ എപ്രകാരം വർത്തിക്കുന്നുവെന്ന് അനായാസേന മനസ്സിലാക്കാൻ കഴിയുന്നു. ഭഗവത് ശക്തിയുടെ ഒരു ഭാഗം ഭൗതിക ലോകത്തെയും ഭഗവത് ശക്തിയുടെ മറ്റേ ഭാഗം, അതായത് പരമശക്തി, ആത്മീയ ലോകത്തെയും ആവിഷ്കരിക്കുന്നു. അനന്തരം മധ്യമ ശക്തി മുഖേന മുകളിൽ പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നു. ഭൗതിക ശക്തിയെ ആരാധിക്കുന്ന ജീവാത്മാക്കൾ അസ്തിത്വത്തിനും അവർക്ക് മിഥ്യയായി അവതരിപ്പിക്കപ്പെട്ട സന്തോഷത്തിനുമായി കഠിന പ്രയത്നം ചെയ്യുന്നു. എന്നാൽ ആത്മീയ ശക്തിയിൽ നിഷ്ഠമായവർ, പ്രഭുജി ഒന്ന് മേലേക്കാക്കൂ. ഹരേ കൃഷ്ണ പ്രഭുജി. നിഷ്ഠമായവർ ശാശ്വത ജീവിതം, സമ്പൂർണ്ണ ജ്ഞാനം, അവിഛിന്നമായ പരമാനന്ദം എന്നിവയാൽ ഭഗവാന്റെ പ്രത്യക്ഷ സേവനത്തിൽ മുഴുകുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് അരുളി ചെയ്തതുപോലെ ഭൗതിക ശക്തിയുടെ സാമ്രാജ്യത്തിൽ ജീർണിക്കുന്ന സർവ ബന്ധാത്മാക്കളും ഭൗതിക ലോകത്തിലെ സർവ പ്രവർത്തനങ്ങളും പരിത്യജിച്ചുകൊണ്ട് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലണമെന്ന് ഭഗവാൻ അഭിലഷിക്കുന്നു. ജ്ഞാനത്തിന്റെ അതീവ രഹസ്യമായ ഭാഗമാണിത്. എന്നാൽ ഈ വസ്തുത ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. മാത്രവുമല്ല, അത്തരം ഭക്തർക്ക് മാത്രമേ ഭഗവത് ധാമത്തിൽ പ്രവേശിക്കുവാനും ഭഗവാനെ ദർശിക്കുവാനും സേവിക്കുവാനും കഴിയുകയുള്ളൂ. അനശ്വരജ്ഞാനം, ശാശ്വത പരമാനന്ദം എന്നീ അവസ്ഥകൾ പ്രാപ്തമാക്കിയ ശ്രീനാരദൻ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ്. ശ്രീനാരദ മുനിയുടെ കാലടികളെ അനുവർത്തിക്കാൻ സമ്മതിക്കുന്ന പക്ഷം മാർഗങ്ങളും നടപടികളും ഏവർക്കും ലഭ്യമാകുന്നു. ശ്രുതി അനുസരിച്ച് പരമപുരുഷനായ ഭഗവാന് അസംഖ്യം ശക്തികളുണ്ട്. ഇവയെ കുറിച്ച് മുകളിൽ വിവരിച്ചു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതോത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. തായ ഗൗര പ്രമാനന്ദേ. ഹരേ ഗുരു. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിലെ അങ്ങനെയുള്ള എന്താണ് ഭക്തി വേദാന്തികൾ അവസാനം അവര് അവിടെ നിന്ന് പോകുന്ന അവസരത്തിൽ അല്ലെ, പ്രയാണം അവർ ആരംഭിക്കുന്ന വേളയിൽ പരമദിവ്യത്വ പുരുഷനാൽ നിർദ്ദേശിക്കപ്പെട്ട അതീവ രഹസ്യമായ വിഷയത്തെ ഉപദേശിച്ചു തന്നു എന്ന് പറയുന്നല്ലേ. അതില് പ്രഭുപാദർ പറയുന്നല്ലേ, ഭഗവാൻ തന്റെ പ്രിയ ഭക്തന്മാർക്ക് അവർക്ക് എന്താണ് രഹസ്യമായിട്ടുള്ള ജ്ഞാനത്തെ പകർന്നു നൽകിണ്ടായി അല്ലെ. ബ്രഹ്മദേവനെ അല്ലെ, ബ്രഹ്മാവിനാണ് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കേണ്ടായി. ചതുർശ്ലോകി ഭാഗവതം അല്ലെ, ശ്രീമദ് ഭാഗവതം. അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കേണ്ടായി അല്ലെ. ഉദ്ധവനും അവസാനം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്ന ഈ ലീലകൾ അവസാനിപ്പിച്ച് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്ന അവസരത്തിൽ ഉദ്ധവർക്ക് ധാരാളം ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലെ. അതിൽ കുറച്ച് ഉദ്ധവ ഗീത എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ശ്രീമദ് ഭാഗവതം 11ാം സ്കന്ധത്തിലെ കുറേ ഭാഗങ്ങൾ ഉദ്ധവർക്ക് നൽകുന്ന ഉപദേശങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് അതൊക്കെ പഠിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആ രഹസ്യ ജ്ഞാനങ്ങളൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് നൽകിയിട്ടുണ്ട് അല്ലെ. അവരിൽ നിന്ന് പിന്നീട് ആ പരമ്പര വഴി നമുക്കൊക്കെ പ്രഭുപാദരിലൂടെ ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ രഹസ്യമായിട്ടുള്ള ജ്ഞാനം ആ ഭക്തി വേദാന്തികളിൽ നിന്നും ദാസിപുത്രനായിരിക്കുന്ന ആ നാരദമുനിക്ക് ആ കുട്ടിയായിരിക്കുന്ന ദാസിപുത്രന് ലഭിക്കുകയുണ്ടായി അല്ലെ. നാരദമുനിയുടെ പൂർവ്വജന്മത്തെ കുറിച്ചാണ് നാരദമുനി വ്യാസദേവനോട് വിശദീകരിക്കുന്നത്. ഇവിടെ പറയുന്നു, ആ രഹസ്യജ്ഞാനത്താൽ സർവ്വതിന്റെയും സ്രഷ്ടാവും സംരക്ഷകനും സംഹാരകനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തി പ്രഭാവത്തെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി. അത് മനസ്സിലാക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുവാനും ഭഗവാനെ നേരിട്ട് ദർശിക്കുവാനും കഴിയുന്നു. അപ്പോൾ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ, പരമരഹസ്യമായിട്ടുള്ള ആ ജ്ഞാനത്തെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. ഒരേ കാര്യം തന്നെ ഭഗവത്ഗീതയിലെ 2 പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്, പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനം. ആർക്കാണ് അതറിയാം? രാജവിദ്യ രാജഗുഹ്യം. ഒരു ശ്ലോകം കൈ ഉയർത്തിയാൽ മതി അറിയുന്നവര്. ഒരേ ശ്ലോകം തന്നെ 2 പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്. കൈ ഉയർത്തിയാൽ മതി. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഭഗവാൻ ഒരു ശ്ലോകം പറഞ്ഞു, പിന്നീട് അതേ ശ്ലോകത്തിന്റെ 2 വരി തന്നെ പറഞ്ഞു. അതെ, രാമചന്ദ്ര പ്രഭു. ഓക്കെ, ഒരാളെ ആരും ഇല്ലെന്ന് വിചാരിക്കുന്നു. പ്രഭു പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. മാമേ വൈശ്യസി ദൈവം ആത്മാന മത്പരായണ അല്ലെ. അതേ ശ്ലോകം തന്നെ വീണ്ടും 18ാം അധ്യായത്തിലും ഭഗവാൻ ഒന്നുകൂടി ഉറപ്പിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ, ഉറപ്പിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അർജുനനോട്. മന്മനാഭവ മദ്ഭക്ത മധ്യാജീമ നമസ്കരു അല്ലെ, മാമേ വിശ്വസിക്കും സത്യം. അതല്ല, അതേ ശ്ലോകം തന്നെ വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതേ ശ്ലോകം തന്നെ. ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുവിനെ അറിയോ? 1865 തോന്നുന്നു. ആ 1865 പറയുന്നുണ്ട്. മന്മനാഭവത്വ മധ്യാജീമ നമസ്കുരു മാമേ വേഷിസി സത്യന്തേ പ്രതിജാനെ പ്രിയോസിമേ. എന്താണ് അർജുനൻ ഭഗവാന്റെ അത്രയും പ്രിയ ഭക്തനും സുഹൃത്തും ആയതുകൊണ്ട് അർജുനനോട് ഉറപ്പിച്ചു പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. എന്താണ്? ഭഗവാനെ നമസ്കരിക്കുവാനും ഭഗവാനെ ആരാധിക്കുവാനും അല്ലെ, അങ്ങനെ ഭഗവാന്റെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാമെന്ന് ഭഗവാൻ ഉറപ്പ് കൊടുക്കുന്നു അല്ലെ. അപ്പൊ അതേ കാര്യം തന്നെ 2 പ്രാവശ്യം, ഒരേ കാര്യം തന്നെ ഭഗവാൻ 2 പ്രാവശ്യമായിട്ട് ശ്രീമദ് ഭഗവത്ഗീതയിൽ പറഞ്ഞതുണ്ട് അല്ലെ. അപ്പൊ അത്രയും രഹസ്യമായിട്ടുള്ള ആജ്ഞാനമാണ് അത്, അത്രയും പരമരഹസ്യമായിട്ടുള്ളതാണ് അല്ലെ. അത് അർജുനന് പറഞ്ഞു കൊടുത്തല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആ പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനമൊക്കെ ഇങ്ങനെയുള്ള ഈ ഭക്തി വേദാന്തികളിൽ നിന്നൊക്കെ നാരദമുനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അവരുടെയൊക്കെ ഉപദേശപ്രകാരം അതൊക്കെ കേട്ടിട്ട് നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. നാരദമുനി കാട്ടിൽ പോയിട്ട് ഭഗവാനെ ധ്യാനിക്കുകയും അങ്ങനെ ഭഗവാന്റെ ദർശനം ലഭിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് വീണ്ടും അതിനായിട്ട് ശ്രമിക്കുകയും അതിൽ പരാജയപ്പെടുകയും അങ്ങനെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങളൊക്കെ
ചെയ്യുക. നമ്മൾ അതിന് വരുന്ന ഭാഗങ്ങളിലൊക്കെ ആയിട്ട് പിന്നീട് പഠിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവരുടെയൊക്കെ ആ ഉപദേശങ്ങളൊക്കെ കൊണ്ട് ആ ദാസിപുത്രനായിരിക്കുന്ന നാരദമുനിയുടെ പൂർവജൻ ദാസിപുത്രനായിരിക്കുന്ന ആ കുട്ടിക്കും ഭഗവത് സാക്ഷാത്കാരം ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പോ ഇതൊന്നും വെറുതെ പറഞ്ഞിട്ടുള്ളതല്ല അല്ലെ. ആ ദാസിപുത്രൻ നാരദമുനിയുടെ പൂർവ്വജന്മത്തിൽ നാരദമുനി സ്വന്തം അനുഭവങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ. നാരദമുനിയിലൂടെ അനേകം പേർക്ക് ഭഗവാനെ ലഭിക്കുകയുണ്ടായി, ഭഗവാന്റെ ദർശനം ലഭിക്കുകയുണ്ടായി. പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നു. ഭക്തിത സേവനത്താലും അതീവ രഹസ്യജ്ഞാനത്താലും വിവിധ ഭഗശക്തികൾ എപ്രകാരം വർത്തിക്കുന്നുവെന്ന് അനായാസേന മനസ്സിലാക്കാൻ കഴിയുന്നു. ഭഗവത് ശക്തിയുടെ ഒരു ഭാഗം ഭൗതിക ലോകത്തെയും ഭഗവത് ശക്തിയുടെ മറ്റേ ഭാഗം പരമശക്തി ആത്മീയ ലോകത്തെയും ആവിഷ്കരിക്കുന്നു. അനന്തരം മധ്യമശക്തി മുഖേന മുകളിൽ പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നു. അപ്പോ ഭഗവാന്റെ മൂന്ന് തരത്തിലുള്ള ശക്തി ഉണ്ട് അല്ലെ. ഒന്നെന്താണ്? ഒന്ന് ആന്തരിക ശക്തി അല്ലെ, അതാണ് ആധ്യാത്മിക ശക്തി, അന്തരംഗ ശക്തി. പിന്നെ തടസ്ഥ ശക്തി മധ്യത്തിലുള്ളത്, പിന്നെ ബാഹ്യശക്തി അല്ലെ. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറയുന്നതാണ് ബാഹ്യമായിട്ടുള്ള ശക്തി. അതാണ് ഈ ഭൗതിക ലോകമൊക്കെ അല്ലെ. മറ്റേന്താണ്? ആന്തരിക ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയാണ്. പിന്നെ തടസ്ഥ ശക്തി എന്ന് പറയുന്നതാണ് ഈ നമ്മളൊക്കെ ജീവാത്മാക്കളൊക്കെ നമ്മൾ അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും അല്ലെ. അപ്പൊ എന്താണ്? ഒന്നിക്കല് ചിലപ്പോൾ നമ്മൾ ഭക്തി സേവനത്തിൽ ഏർപ്പെടുത്തിട്ട് ആത്മീയമായിട്ടുള്ള പ്രവൃത്തിയിലാവും അല്ലെ. അല്ലെങ്കിലോ ഈ ഭൗതിക ലോകത്ത് ബഹിരംഗ ശക്തിയിലെ ആകൃഷ്ടനായിട്ട് ഭൗതിക ലോകത്തിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഉൾപ്പെടുന്നു അല്ലെ. രണ്ടു ഭാഗത്തേക്കും പോകാം. അതാണ് മധ്യത്തിലുള്ളതാണ് തടസ്സ ശക്തി എന്ന് പറയുന്നത്. ജീവാത്മാക്കൾ നമ്മളൊക്കെ അങ്ങനെയുള്ളത്. നമുക്ക് ഏത് ഭാഗത്തേക്ക് വേണ്ടിക്കലും വീഴാം അല്ലെ. ചിലപ്പോൾ നമ്മൾ അങ്ങനെയുള്ള, അതുകൊണ്ടാണ് നമ്മൾ സത്സംഗങ്ങൾ വേണം എന്ന് പറയുന്നത് അല്ലെ. സത്സംഗങ്ങളൊക്കെ ആകുമ്പോൾ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ, ഇപ്പം ദാസിപുത്രൻ ലഭിച്ചുള്ള ശുദ്ധ ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് കേൾക്കുകയും അവരുടെ ഉപദേശങ്ങളൊക്കെ പാലിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും അല്ലെ. മറ്റുള്ള ഈ ഭൗതികമായിട്ടുള്ള കർമ്മികളൊക്കെ ആയിട്ട് നമ്മൾ സംഘം ചേരുമ്പോൾ കൂട്ടുകൂടുമ്പോൾ അവരുടെ ആ ഉപദേശങ്ങൾ അതൊക്കെ ആയിട്ട് നമ്മളും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വഴിതെറ്റി പോകുന്നു അല്ലെ. അപ്പോ രണ്ടു ഭാഗത്തേക്കും പോകാം അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, അനന്തരം മധ്യമശക്തി മുഖേന മുകളിൽ പ്രസ്താവിച്ച ഏതെങ്കിലും ഒരു ശക്തിയെ സേവിക്കുന്ന ജീവാത്മാക്കളെ ആവിഷ്കരിക്കുന്നു. ഭൗതിക ശക്തിയെ ആരാധിക്കുന്ന ജീവാത്മാക്കൾ അസ്തിത്വത്തിനും അവർക്ക് നിത്യമായി അവതരിപ്പിക്കപ്പെട്ട സന്തോഷത്തിനുമായി കഠിന പ്രയത്നം ചെയ്യുന്നു. ഈ ഭൗതിക ലോകത്ത് സന്തോഷങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുന്നു അല്ലെ. എന്നാല് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? എന്താണ്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയം അശാശ്വതം എന്ന് ഭഗവാൻ പറയുന്നത് അല്ലെ. ഈ ഭൗതിക ലോകത്തിന് ഭഗവാൻ നല്ലൊരു പേര് നൽകിയിട്ടുണ്ട്, ദുഃഖാലയം അല്ലെ. നമുക്ക് എന്തെങ്കിലും ഇപ്പം ഡ്രസ്സൊക്കെ വാങ്ങിക്കണ്ടെങ്കിൽ എവിടെ പോവാം? വസ്ത്രാലയത്തിൽ അല്ലെ. അതിന് പകരം നമ്മൾ വേറെ എവിടെയെങ്കിലും ഗ്രന്ഥാലയത്തിൽ പോയി ലൈബ്രറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് കിട്ടുമോ? ഇല്ല അല്ലെ. ഓരോരോ സ്ഥലങ്ങളിൽ അതാത് സാധനമാണ് കിട്ടുക അല്ലെ. അപ്പോൾ വസ്ത്രാലയത്തിൽ പോയാലേ നമുക്ക് വസ്ത്രം കിട്ടൂ അല്ലെ. ഗ്രന്ഥാലയത്തിൽ പോയിട്ട് നമുക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുമോ? ഇല്ല. അവിടെ ഭോജനാലയത്തിൽ പോകണം അല്ലെ. അവിടെ പോയാലേ ഭക്ഷണം കിട്ടും. അങ്ങനെ ഓരോരോ സ്ഥലത്തിൽ എന്താണോ ആ പേര് അതാണ് അവിടെ ലഭിക്കുക അല്ലെ. അപ്പൊ ഭഗവാൻ ഈ ലോകത്തിന് നൽകിയിട്ടുള്ള പേര് ദുഃഖാലയം അശാശ്വതം. ഇപ്പൊ ദുഃഖാലയമാണ് ഇവിടെ. നമ്മള് ഈ ഭൗതിക ലോകത്തിൽ എത്ര കണ്ട് തന്നെ സന്തോഷവും സുഖവും ഉണ്ടാക്കാൻ നോക്കിയാലും അതൊന്നും ഒരിക്കലും ശാശ്വതമായിട്ട് നിലനിൽക്കില്ല അല്ലെ. അല്പസമയത്തേക്ക് നമുക്ക് സന്തോഷം ലഭിക്കുമായിരിക്കും, പിന്നീട് അത് ദുഃഖത്തിൽ തരും അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. ആദ്യം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് ആദ്യം സന്തോഷത്തെ ലഭിക്കും, പിന്നീട് അത് ദുഃഖത്തിലേക്ക് എത്തിക്കും അല്ലെ. അവസാനം ദുഃഖം അല്ലെ. എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ആദ്യം നമുക്ക് വിഷമമായിട്ട് തോന്നും അല്ലെ. ചെയ്യാൻ കുറച്ച് പ്രയാസമായിട്ട് തോന്നും. നമുക്ക് ഭക്തി സേവനങ്ങൾ ചെയ്യാൻ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അതൊക്കെ കുറച്ച് പ്രയാസമായിട്ട് തോന്നും. നമ്മൾ അത് നിരന്തരം പരിശീലിച്ചു കൊണ്ടിരുന്നാലോ അത് അവസാനം നമുക്ക് ആനന്ദത്തെ തന്നെ നൽകും അല്ലെ. അപ്പോ അതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. ആത്മാവിന് ലഭിക്കുന്നതാണ് ആനന്ദം അല്ലെ. ഈ ശരീരത്തിന് ലഭിക്കുന്നതാണ് സന്തോഷം അല്ലെ. അത് താൽക്കാലികമായിട്ടുള്ളതാണ് അല്ലെ. പിന്നെ നമ്മുടെ മനസ്സിന് ലഭിക്കുന്നതാണ് ശാന്തി അല്ലെ. ആരെങ്കിലൊക്കെ നമ്മൾ മനസ്സൊക്കെ വിഷമിച്ചിരിക്കുമ്പോൾ ആരെങ്കിലും സമാധാനപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കും അല്ലെ. ശരീരത്തിന് ലഭിക്കുന്ന സന്തോഷം അല്ലെ. ആത്മാവിന് ലഭിക്കുന്ന ആനന്ദം, അതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ എന്ത് തന്നെ അല്ലെ, പല ശാസ്ത്രജ്ഞന്മാരും പല വലിയ
വ്യക്തികളൊക്കെ അവരൊക്കെ ഇവിടെ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നു ഇവിടെ വളരെ സന്തോഷമായിട്ട് കഴിയാനായിട്ട് അല്ലെ. എന്നാൽ എല്ലാവരും ഇവിടെ ഒരു വിധത്തിലെങ്കിൽ മറ്റൊരു വിധത്തിൽ ദുഃഖങ്ങളുള്ള ആൾക്കാരാണ്, എല്ലാ വിഷമങ്ങളുള്ള ആൾക്കാരാണ്. എല്ലാ എന്ന് ആർക്കും പറയാൻ പറ്റില്ല അല്ലെ. ത്രിവിധമായിട്ടുള്ള ക്ലേശങ്ങൾ എന്തെല്ലാണ്? ആധ്യാത്മിക, ആദിഭൗതിക്, ആദിദൈവിക് അല്ലെ. 3 തരത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. ആധ്യാത്മിക ക്ലേശങ്ങള്, ആദിഭൗതിക ക്ലേശങ്ങള്, ആധ്യാത്മിക ക്ലേശങ്ങൾ. ഇങ്ങനെയുള്ള ഈ 3 ദുഃഖങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഈ ഭൗതിക ലോകത്തിൽ ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ദുഃഖാലയം അശാശ്വതം എന്ന്. ദുഃഖാലയമാണ് ഇത് അല്ലെ, അശാശ്വതമാണ്, ശാശ്വതമല്ല. ശാശ്വതമായിട്ടുള്ളത് ഭഗവത് നാമത്തിലാണ് അല്ലെ. നിവർത്തന്തി തദ്ധാമം പരമം. ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തിൽ ഒരിക്കൽ എത്തിച്ചേർന്ന പിന്നീട് വീണ്ടും ഇവിടത്തേക്ക് മടങ്ങി വരേണ്ട അല്ലെ. അവിടെയാണ് ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്ക് ലഭിക്കും. അപ്പോ എന്ത് തന്നെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലും, എന്തൊക്കെ സന്തോഷം ലഭിക്കുന്ന അനുസരിച്ച് ചെയ്താലും അതൊന്നും ഒരിക്കലും സക്സസ് ആവില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? എവിടെയാണോ സന്തോഷമുള്ളത് അവിടേക്ക് നമ്മൾ പോവുക വേണ്ടേ അല്ലെ. എവിടെയാണോ യഥാർത്ഥ ആനന്ദമുള്ളത് അവിടേക്ക് നമ്മൾ പോവുക വേണ്ട അല്ലെ. അതാണ് പ്രഭുപാദർ പറഞ്ഞത്. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ബുദ്ധിമാൻ ചെയ്യേണ്ടത്. എന്താണ്? അവിടേക്ക് നമ്മൾ എവിടെയാണ്, ഇവിടെ നമ്മൾ ഈ ഭഗവാൻ ദുഃഖാലയമാണെന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് സന്തോഷം ഉണ്ടാക്കാനായിട്ട് പരിശ്രമിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഭഗവാൻ പറഞ്ഞതിന്റെ അപ്പുറം ഒന്നും ആർക്കും ചെയ്യാൻ സാധിക്കില്ല. അപ്പോ യഥാർത്ഥ ആനന്ദം എവിടെയാണോ ലഭിക്കുക അത് നമ്മൾ ഇങ്ങനെയുള്ള ഈ ഭക്തി വേദാന്തികളെപ്പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക്, ആ യഥാർത്ഥ ആനന്ദം ലഭിക്കുന്ന അവിടത്തേക്ക് തിരിച്ചു പോവാനായിട്ട് നമ്മൾ ശ്രമിക്കണം അല്ലെ. എന്നാൽ ആത്മീയ ശക്തിയിൽ നിവിഷ്ടമായവർ ശാശ്വത ജീവിതം, സമ്പൂർണ്ണ ജ്ഞാനം, അവിഛിന്നമായ പരമാനന്ദം എന്നിവയാൽ ഭഗവാന്റെ പ്രത്യക്ഷ സേവനത്തിൽ മുഴുകുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് അരുളി ചെയ്തതുപോലെ ഭൗതിക ശക്തിയുടെ സാമ്രാജ്യത്തിൽ ജീർണിക്കുന്ന സർവബദ്ധാത്മാക്കളും ഭൗതിക ലോകത്തിലെ സർവ പ്രവർത്തനങ്ങളും പരിത്യജിച്ചുകൊണ്ട് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലണമെന്ന് ഭഗവാൻ അഭിലഷിക്കുന്നു. ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശരണം അല്ലെ. എല്ലാ മറ്റുള്ള അപരധർമ്മങ്ങൾ അല്ലെ, നമ്മൾ പറഞ്ഞു പരധർമ്മം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അല്ലെ. അപരധർമ്മങ്ങളാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ യഥാർത്ഥ ധർമ്മം ഇതൊക്കെയാണെന്ന് കരുതിയിട്ട് അല്ലെ, എല്ലാ ദിവസവും ജോലിക്ക് പോകണം, എല്ലാം എന്താണ് ബോസിനെയൊക്കെ നല്ല സന്തോഷിപ്പിക്കണം അല്ലെ, കുടുംബത്തെയൊക്കെ നല്ല രീതിയിൽ നോക്കണം, കുടുംബത്തെയൊക്കെ സന്തോഷിപ്പിക്കണം അല്ലെ. അപ്പോ അതൊക്കെ വേണം അല്ലെ. എന്നാൽ യഥാർത്ഥമായിട്ട് നമ്മുടെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ആരാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാനാണ് അല്ലെ. നമ്മുടെ യഥാർത്ഥ മാതാവും പിതാവും ഒക്കെ ഭഗവാനാണ്. ആ ഭഗവാനെ നമ്മൾ സംതൃപ്തനാക്കി കഴിഞ്ഞാല് എല്ലാവരും സംതൃപ്തരാകും അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാനെ സംതൃപ്തരാക്കുന്നതിന് ആ പരമമായിട്ടുള്ള ധർമ്മത്തിനായിട്ട് നമ്മൾ മാറ്റിവെക്കണം അല്ലെ. മറ്റുള്ള അപരധർമ്മം അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ പറയുന്നു അല്ലെ. അങ്ങനെയാണെങ്കിൽ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കുമെന്ന് ഭഗവാൻ ഉറപ്പു തരുന്നു അല്ലെ. ജ്ഞാനത്തിന്റെ അതീവ രഹസ്യമായ ഭാഗമാണിത്. എന്നാൽ ഈ വസ്തുത ശുദ്ധഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. മാത്രമല്ല അത്തരം ഭക്തർക്ക് മാത്രമേ ഭഗവത് ധാമത്തിൽ പ്രവേശിക്കുവാനും ഭഗവാനെ ദർശിക്കുവാനും സേവിക്കുവാനും കഴിയുകയുള്ളൂ. അനശ്വര ജ്ഞാനം, ശാശ്വത പരമാനന്ദം എന്നീ അവസ്ഥകൾ പ്രാപ്തമാക്കിയ ശ്രീ നാരദൻ പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ്. ശ്രീ നാരദമുനിയുടെ കാലടികളെ അനുവർത്തിക്കാൻ സമ്മതിക്കുന്ന വശം മാർഗങ്ങളും നടപടികളും ഏവർക്കും ലഭ്യമാകുന്നു. ശ്രുതി അനുസരിച്ച് പരമപുരുഷനായ ഭഗവാനെ അസംഖ്യം ശക്തികളുണ്ട്. ഇവയെക്കുറിച്ചൊക്കെ മുകളിൽ വിവരിച്ചു കഴിഞ്ഞു. നമ്മള് അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്മാരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് ഭഗവാന്റെ സേവനങ്ങള് ചെയ്യാനായിട്ട് പറയുന്നു അല്ലെ. അങ്ങനെ അവരുടെ ഉപദേശങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കും അല്ലെ. അത് നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മൾ അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടുമാണ് പ്രഭുപാദർ ഇവിടെ പറയുന്നു. അപ്പോ നാരദമുനി തന്നെ സ്വന്തം അനുഭവത്തിലൂടെ ഇത് പറയുന്നു അല്ലെ. ഭഗവാന്റെ
സേവനങ്ങൾ ചെയ്യുന്നതിനായിട്ട് യാതൊന്നും തന്നെ ഒരു തടസ്സമല്ല അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ശരീരം അല്ലെ, നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം ലഭിച്ചു അല്ലെ, മനുഷ്യ ശരീരം തന്നെ ലഭിച്ചു അല്ലെ. എന്നാൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിനായിട്ട് ശരീരവും ഒരു തടസ്സമല്ല. കാണിച്ചു വന്നു ഗജേന്ദ്രൻ അല്ലെ. ഗജേന്ദ്രൻ ആനയുടെ മതയാനയുടെ ശരീരമായിരുന്നു. എന്നിട്ടും ഗജേന്ദ്രൻ എന്താണ്, ഒരു പുഷ്പം എടുത്തിട്ട് ഭഗവാൻ നേരെ നീട്ടുകയുണ്ടായി അല്ലെ. അപ്പൊ ഭഗവാൻ ആ ഗരുഡന്റെ പുറത്തേക്കായിട്ട് വരികയുണ്ടായി അല്ലെ. ഗജേന്ദ്രന് മോക്ഷം നൽകിയുണ്ടായി അല്ലെ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നോക്കിയാലും സമ്പത്ത് അല്ലെ, സമ്പത്ത് നമുക്ക് ഭക്തിയുത സേവനങ്ങളൊന്നും ചെയ്യാനായിട്ട് പണമൊന്നുമില്ല, സമ്പത്തൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനും സാധിക്കില്ല അല്ലെ. ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള സുദാമയുടെ കയ്യിൽ ഒന്നും ഉണ്ടായില്ല അല്ലെ. സുദാമ എന്താണ്, ഒരു പഴയ എന്താണ്, ഒരു തുണിയിലൊക്കെ പൊതിഞ്ഞിട്ട് അവൽക്കിഴിയുമായിട്ട് അല്ലെ, കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞിട്ടുള്ള അവൽക്കിഴിയുമായിട്ടാണ് ഭഗവാനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നതിന്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിന് നമ്മുടെ എന്താണ് ആ ശരീരമോ അല്ലെ, നമ്മുടെ സമ്പത്തോ അല്ലെ നമ്മുടെ സൗന്ദര്യമോ അല്ലെ, ആ കുബ്ജ എങ്ങനെയാണ് ഭഗവാനെ സമീചന ഭഗവാന്റെ അടുത്ത് എത്തിച്ചേർന്നത്, വിരൂപിയായിട്ടായിരുന്നു അല്ലെ. വിരൂപിയായിട്ട്, അങ്ങനെ കൂനിയായിട്ടായിരുന്നു ഭഗവാനെ കാണാനായിട്ട് പോയിട്ടുള്ളത് അല്ലെ. അപ്പോ അവിടെ വെച്ചിട്ട് ആ കംസന് കൊണ്ടുപോകുന്ന ആ സുഗന്ധ ലേപനങ്ങളൊക്കെ ഭഗവാന് പുരട്ടി കൊടുക്കുകയുണ്ടായി അല്ലെ. ഭഗവാന് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി ആ കുബ്ജ അല്ലെ. ആ കുബ്ജയെ ഭഗവാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത് സുന്ദരി എന്നായിരുന്നു. ആ കുബ്ജ തന്നെ അത്ഭുതപ്പെട്ടു പോയി അല്ലെ. ഇത്രയും കാലത്തിൽ ആരും വിളിച്ചിട്ട് കേട്ടിട്ടില്ല ഇങ്ങനെ അല്ലെ. അപ്പൊ ആ കുബ്ജയുടെ ആ താടിയിൽ ഭഗവാൻ ഒരിക്കൽ സ്പർശിച്ചപ്പോൾ തന്നെ ആ കൂനൊക്കെ പോകുകയുണ്ടായി അല്ലെ. ഭഗവാന് ആ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പുരട്ടി കൊടുക്കുകയുണ്ടായി. അപ്പോ ഭഗവാൻ സേവനങ്ങൾ ചെയ്ത അപ്പോ ആ ഒരു വിരൂപിയായിട്ട് അങ്ങനെ സൗന്ദര്യം അല്ലെ, അതും ഭഗവാൻ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഓരോരോ തരത്തിൽ നോക്കിയാലും ഭഗവാനെ നമ്മുടെ എന്താണ് സൗന്ദര്യമോ നമ്മുടെ സമ്പത്തോ അല്ലെ, നമ്മുടെ ശരീരം, ഇതൊന്നും പ്രശ്നമില്ല. നമ്മുടെ മനസ്സാണ് പ്രധാനം അല്ലെ. നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ നമ്മൾ പൂർണ്ണമായിട്ടും സമർപ്പണം ചെയ്തിട്ട് ഭഗവാന്റെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യും അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, നമ്മുടെ ശരീരം, മനസ്സ്, വാക്ക് അല്ലെ, ഇതൊക്കെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് പ്രഭാതർ ഉപദേശങ്ങൾ തരും അല്ലെ. ഭഗവാന് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഭഗവാന് പ്രായം ഒരു ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് യാതൊരു പ്രശ്നമില്ല. നമ്മുടെ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നതിൽ ഗദാധര പണ്ഡിറ്റ് ശ്രീമതി രാധാറാണി തന്നെ അവതാരമാണ് ഗദാധര പണ്ഡിറ്റ്. ആ ഗദാധര പണ്ഡിറ്റ് പുരിയുടെ അടുത്തുള്ള ആ തോട്ട ഗോപിനാഥ ക്ഷേത്രത്തില് പൂജകൾ ചെയ്തിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ ദിവസവും ആ രാധാകൃഷ്ണന്മാർക്ക് സേവനങ്ങൾ ചെയ്തിരുന്നു. അപ്പൊ അവസാനമായപ്പോഴ് ഗദാധര പണ്ഡിറ്റ് ഇങ്ങനെ ചൈതന്യ മഹാപ്രഭു ലീലകൾ അവസാനിപ്പിച്ച് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോവുകയും അങ്ങനെ ആ വിഷമത്തില് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ വിരഹത്തിലൊക്കെ പ്രസാദമൊന്നും കഴിക്കാതെ ക്ഷീണിച്ച് അവസ്ഥനായി. അങ്ങനെയുള്ള ആ അവസ്ഥയിൽ അദ്ദേഹത്തിന് കൂടുതലും അങ്ങനെ ശരീരമൊക്കെ വളഞ്ഞ് ഇങ്ങനെ എന്താണ് സേവനങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ടുണ്ട്. അപ്പോ ആ വിഗ്രഹത്തിന്റെ തൊട്ട ഗോപിനാഥന് മാലകൾ ചാർത്താനും അങ്ങനെ ആരതി ചെയ്യാനൊന്നും എത്തില്ല അദ്ദേഹത്തിന്. എന്താണ് ബെൻഡായിട്ട് ഇങ്ങനെ കുനിഞ്ഞ് ഇങ്ങനെ ചെറിയ രൂപത്തിലായി. അപ്പോ ഭഗവാനോട് പറഞ്ഞു, ഇനി വേറെ ഒരു സേവകനെ ആക്കാം, എനിക്ക് ഇനി മുതൽ സാധിക്കില്ല, അങ്ങക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കില്ല, എനിക്ക് അങ്ങേക്ക് മാലകൾ ചാർത്താനും ഇതിനൊന്നും എനിക്ക് സാധിക്കില്ല, എനിക്ക് എത്തില്ല, അങ്ങനെ പറയുകയുണ്ടായി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നീ അല്ലാതെ വേറെ ആരും എനിക്ക് സേവനങ്ങൾ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുന്നു തരാമെന്ന് പറയും. അങ്ങനെ ആ ഭഗവാൻ അവിടെ ഇരുന്ന് കൊടുക്കുകയുണ്ടായി. ആ ഗദാധര പണ്ഡിറ്റിന് സേവനങ്ങൾ ചെയ്യാനായി. ഭഗവാന്റെ എല്ലായിടത്തും എന്താണ് ആ കാലൊക്കെ പിണച്ച് നിന്നിട്ട് ത്രിഭംഗ സുന്ദരമായിട്ടുള്ള രൂപമാണ് അല്ലെ. അപ്പൊ അങ്ങനെ നിന്നിട്ടുള്ള രൂപത്തിലായിരിക്കും എല്ലായിടത്തും ഉണ്ടാവും അല്ലെ. എന്നാല് അതുവരെ അവിടെ നിന്നിട്ടുള്ള രൂപത്തിലിരുന്ന ആ തോട്ടാ ഗോപിനാഥ് ഗദാധര പണ്ഡിറ്റിന് സേവനങ്ങൾ ചെയ്യാനായിട്ട് അവിടെ ഇരുന്നു കൊടുത്തു. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാല് കാണാൻ സാധിക്കും ആ തോട്ടാ ഗോപിനാഥ് ഇരുന്നിട്ടുള്ള അവസ്ഥയിലാണ്. എന്നാൽ അവിടെ ഡ്രസ്സൊക്കെ മൂടിയത് കൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. ഫുൾ കവറിങ് ഡ്രസ്സ് കവർ ചെയ്തുകൊണ്ട് അങ്ങനെ കാണാൻ സാധിക്കില്ല. എന്നാൽ ഗദാധര പണ്ഡിറ്റിന് വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ അങ്ങനെ മുട്ട് മടക്കി ഇരിക്കുന്ന അവസ്ഥയിൽ അവിടെ നിൽക്കുകയുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പൊ ഭഗവാൻ തന്നെ ഭക്തൻ അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഭഗവാൻ
അത്രയും സേവനങ്ങൾ സ്വീകരിക്കാനായിട്ട് അങ്ങനെ ഒരു സ്ഥിതിയിലാവുന്നു അല്ലെ. എന്നാലും ഭഗവാൻ വേണമെങ്കിൽ പറയാം വേറെ ആരെങ്കിലും സേവനങ്ങൾ ചെയ്തോട്ടെ അല്ലെ. അപ്പൊ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ അവരുടെ സേവനങ്ങൾ ഭഗവാൻ ഇഷ്ടമാണ് അല്ലെ. അതുകൊണ്ട് ഭഗവാൻ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കില്ല. അങ്ങനെ അനേകം ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുണ്ട്. അവരൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. നരസിംഹ ഭഗവാന്റെ തന്നെ മായാപൂരിലൊക്കെ നരസിംഹ ഭഗവാന്റെ ആ സേവനങ്ങൾ ചെയ്യാനായിട്ട് ആദ്യകാലത്ത് എല്ലാവർക്കും പേടിയായിരുന്നു. എന്താണ്? ഉഗ്ര നരസിംഹം, ആ ഹിരണ്യകശിപുവിനെ വധിച്ചിട്ട് ഉള്ള ആ ഉഗ്ര രൂപത്തിലുള്ള നരസിംഹ ഭഗവാന്റെ രൂപമാണ് അല്ലെ. അത് എവിടെയും അങ്ങനെ അധികം കൂടുതൽ ആരും ആരാധിക്കുന്നില്ല. അപ്പൊ ആ ശില്പികൾ തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായില്ല ആദ്യം. പിന്നീട് ഭഗവാൻ തന്നെ സ്വപ്നത്തിൽ പോവുകയും അങ്ങനെ ആ ശില്പിയുടെ ഗുരുവിനോട് പറയും. അങ്ങനെ ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായത്. അപ്പൊ ആ മായാപൂരിലെ ആ നരസിംഹ ഭഗവാനെ പൂജകളൊക്കെ ചെയ്യാനായിട്ട് അവരൊക്കെ അത്രയും ഭയപ്പെട്ടു. അപ്പോ ഭഗവാൻ തന്നെ നരസിംഹ ഭഗവാൻ തന്നെ ഒരിക്കൽ ആ പൂജാരിയെ ഇങ്ങനെ പേടിച്ചുകൊണ്ട് പൂജകളൊക്കെ ചെയ്തു പോകുമ്പോൾ നരസിംഹ ഭഗവാൻ തന്നെ അദ്ദേഹത്തെ തലോടിക്കൊണ്ട് പറയുകയുണ്ടായി, എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ ആ ഭക്തപ്രഹ്ലാദന് അല്ലെ, ഭക്തപ്രഹ്ലാദന് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. അന്ന് മറ്റുള്ള ദേവീദേവന്മാരും എല്ലാവരും, ലക്ഷ്മി ദേവി പോലും ആ നരസിംഹ ഭഗവാന്റെ അടുത്തേക്ക് അടുക്കാനായിട്ട് ഭയപ്പെട്ടു അല്ലെ. എന്നാൽ ആ ഭക്തപ്രഹ്ലാദൻ നരസിംഹ ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ഒരു പുഷ്പമൊക്കെ ചാർത്തി അദ്ദേഹത്തിന്റെ മടിയിലൊക്കെ കയറി ഇരിക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹം നരസിംഹ ഭഗവാൻ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടായി. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാനെ എപ്പോഴും സംരക്ഷണം നൽകും അല്ലെ. എന്നാൽ അഭക്തന്മാർക്ക് അവര് എപ്പോഴും ഇങ്ങനെയുള്ള ഭഗവാനിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ അവര് എന്താണ് ആസുരന്മാരും മറ്റുള്ള അങ്ങനെയുള്ള ആസുരിക സ്വഭാവം അങ്ങനെയുള്ള ചെയ്യുന്നവരൊക്കെ ഭഗവാന്റെ കോപത്തിന് പാത്രമാവുന്ന അല്ലെ. ഭഗവാനിൽ നിന്നും ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന അല്ലെ. ഹിരണ്യകശിപു ഭക്തപ്രഹ്ലാദനെ ദ്രോഹിക്കുകയുണ്ടായി അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്തതാണ് അല്ലെ. അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ പ്രഭുപാദരെ പ്രധാനമായിട്ടും പറയുന്നത്, നമ്മള് ആ ഗുരുവിൽ നിന്നും ആ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും ഒക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്, അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള പരമ രഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്ത് വേണം, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക അല്ലെ. അങ്ങനെയാണെങ്കിൽ തിരിച്ച് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ പഠിച്ചു ജന്മകർമ്മജമേദിവ്യം, ഭഗവാന്റെ അവതാരങ്ങളും ഭഗവാന്റെ ലീലകളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ദിവ്യമാണ് അല്ലെ. അതിനെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കുമെന്ന് ഭഗവത്ഗീതയിലൂടെ തന്നെ പറയുന്നു അല്ലെ. ജന്മ കർമ്മജമേ ദിവ്യം യവം യോവേതി തത്വ അദ്ദേഹം പുനർജന്മ നൈതിമാമേതി സോർജുന. അപ്പോ ഭഗവാന്റെ അങ്ങനെയുള്ള ആ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ ലീലകളെ കുറിച്ച് തന്നെ അത് അത്രയും അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കുക വളരെ പ്രയാസമാണ് അല്ലെ. ആ ഭഗവാന്റെ ആ അവതാരത്തെ കുറിച്ച് തന്നെ വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ആ ഇസ്കോൺ രാധാ ഗോവിന്ദില് ജുഹു ടെമ്പിളിലെ മുഖ്യ പൂജാരിയൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ പറയുന്നുണ്ട് ആ ഭഗവാന്റെ അവതാരത്തെ കുറിച്ചൊക്കെ. ഇപ്പൊ ഭഗവാൻ അവിടെ ഭഗവാൻ ലീലകൾ ചെയ്യാനായിട്ട് 2 തരത്തില് വന്നു എന്നാ പറയുന്നത്. ആ 2 തരത്തില്. അപ്പൊ അത് ഒന്ന് ദേവകിക്കും വാസുദേവർക്കും പുത്രനായിട്ട് വസുദേവ കൃഷ്ണനായിട്ടും വാസുദേവനായിട്ടും, പിന്നീട് ആ യശോദാ മാതാവിനും ശ്രീകൃഷ്ണ ഭഗവാനായിട്ടും 2 തരത്തിലുണ്ടായിരുന്നു. എന്നാൽ വാസുദേവര് രാത്രിയിൽ ആ ഉണ്ണിക്കണ്ണനെ എടുത്തിട്ട് അവിടേക്ക് പോവുകയും അവിടുന്ന് പെൺകുട്ടിയെ എടുത്തിട്ട് വരികയുണ്ടായത് അല്ലെ. അപ്പൊ അവിടെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ യശോദാമ്മയുടെ അടുത്തുണ്ടായിരുന്നു. എന്നാലേ ആ ഇരുട്ടിൽ അവർ കണ്ടില്ല. അപ്പോ ആ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ആ വസുദേവ കൃഷ്ണനും ആ യഥാർത്ഥ ശ്രീകൃഷ്ണ ഭഗവാനും ഒന്നായി തീരുകയും അങ്ങനെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും 2ആയിട്ട് പോയിട്ടുണ്ടായി. അപ്പൊ അവിടെ വൃന്ദാവനത്തിൽ വെച്ചിട്ട് അവിടത്തേക്ക് മധുരയിലേക്കൊക്കെ കൊണ്ടുപോവുകയുണ്ടായി അക്രൂരൻ വന്നിട്ട് അല്ലെ. ഇപ്പൊ വസുദേവ കൃഷ്ണനെയാണ് കൊണ്ടുപോയിട്ടുള്ളതെന്ന് പറയുന്നത്. വൃന്ദാവനത്തിലുള്ള അസുരന്മാരൊക്കെ വന്നപ്പോഴും മറ്റുള്ള അസുരന്മാരെയൊക്കെ കൊല്ലുന്നതിനൊക്കെ വസുദേവ കൃഷ്ണൻ, ദേവകിയുടെ വസുദേവരുടെയും വസുദേവ കൃഷ്ണനാണ് ഇങ്ങനെയുള്ള ലീലകളൊക്കെ ചെയ്തിട്ടുള്ളത്. ആ നമ്മുടെ സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ
അദ്ദേഹം എല്ലാ ലീലകളും ഗോപികളുടെ വസ്ത്രങ്ങൾ മോഷ്ടിക്കുക, എണ്ണ മോഷ്ടിക്കുക, അങ്ങനെയുള്ള ലീലകളൊക്കെ ഉണ്ണിക്കണ്ണൻ ചെയ്യുകയുണ്ടായ യശോദ മാതാവിന്റെ പുത്രനായിട്ട് വരികയുണ്ടായ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാന്റെ ലീലകൾ അങ്ങനെ അത്രയും രഹസ്യമാണ്. അപ്പൊ ഇത് ബൃഹത് ഭാഗവതാമൃതം സനാതന ഗോസ്വാമിയുടെ ബൃഹത് ഭാഗവതാമൃതത്തിൽ പറയുന്ന സനാതന ഗോസ്വാമി ഭഗവാന്റെ നിത്യലീലയുള്ള രതിമഞ്ജരിയാണ്. അപ്പോൾ അവർക്കറിയാം ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലത്തെക്കുറിച്ചും ഒക്കെ പൂർണ്ണമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ അനേകം ഭഗവാനെ കുറിച്ചുള്ള അതീവ രഹസ്യമായിട്ടുള്ള അനേകം കാര്യങ്ങളുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് മാത്രമേ അറിയാൻ കഴിയുള്ളൂ അല്ലെ. മറ്റുള്ള ഇങ്ങനെയുള്ള മായാവാദികളും മറ്റുള്ളവരിൽ നിന്നൊന്നും നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഭഗവാന്റെ ആ അവതാരങ്ങളും ലീലകളും ഒക്കെ പറയുന്നത് ദിവ്യമാണ് അല്ലെ, അത് അതീന്ദ്രിയമാണ്, അത് അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വരുന്ന ക്ലാസ്സുകളൊക്കെ പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ അങ്ങനെ അനേകം, ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അനേകം കാര്യങ്ങളുണ്ട് ഭഗവാന്റെ ആ അവതാരത്തെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ അല്ലെ. അത് അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരിൽ സനാതന ഗോസ്വാമി ആരാണ്? ഭഗവാന്റെ നിത്യലീലയിലുള്ള ആ മഞ്ജരിയാണ് അല്ലെ. അവർക്കൊക്കെ പൂർണ്ണമായിട്ടും ആ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവരാണ് വൃന്ദാവനത്തിൽ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വീണ്ടും കണ്ടെടുത്ത് നമുക്കൊക്കെ ഇന്ന് കാണാവുന്ന രീതിയിൽ അതൊക്കെ പുനർക്രമീകരിച്ചത് എല്ലാം ഭഗവാന്റെ ലീലകൾ കഴിഞ്ഞ് ഭഗവാൻ ഭഗവദ്ധാമത്തിലേക്ക് പോയപ്പോഴേ, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോയപ്പോഴേ വീണ്ടും ഇതൊക്കെ അനേക വർഷങ്ങൾ അവിടെ മുഗളന്മാരൊക്കെ വന്ന് അതൊക്കെ പല സ്ഥലങ്ങളും ഒക്കെ തകർക്കും, അവിടെയൊക്കെ എല്ലാം നശിച്ച രീതിയിലാവുകയും വീണ്ടും അതൊക്കെ ഇങ്ങനെയുള്ള ഷഡ്ഗോസ്വാമിമാർ, അവരൊക്കെയാണ് സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി, നല്ല ഷഡ്ഗോസ്വാമിമാരൊക്കെയാണ് അതൊക്കെ വീണ്ടെടുത്തത് അല്ലെ. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം. ചൈതന്യ മഹാപ്രഭു ആരാണ്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാന്റെ എല്ലാ ലീലകളെ കുറിച്ചും ഒക്കെ അവർക്കൊക്കെ പൂർണ്ണമായിട്ടും അറിയാം. അപ്പൊ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ അങ്ങനെ ഭഗവാനെ കുറിച്ചൊക്കെ അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഭഗവാന്റെ അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ എന്നിവിടെ പറയുന്നു അല്ലെ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ ആ ശുദ്ധ ഭക്തന്മാരിൽ നിന്നൊക്കെ ശ്രീല പ്രഭുപാദ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ് അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് ആ ഭഗവാനെ കുറിച്ച് ഇത്രയും വിശദമായിട്ട് പ്രഭുപാദർക്ക് നമുക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം അല്ലെ. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നേരത്തെ പറഞ്ഞില്ല, മന്മനാഭക്ത മധ്യാചിമ നമസ്കൃതി അല്ലെ. ഭഗവാൻ അത്രയേ പറയുന്നുള്ളൂ അല്ലെ. ഭഗവാന്റെ ഭക്തനാകാൻ, ഭഗവാന്റെ മനസ്സുറപ്പിക്കാൻ അല്ലെ, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യാനായിട്ട് പറയുന്നു അല്ലെ. തീർച്ചയായിട്ടും നീ തിരിച്ച് എൻ്റെ അടുത്ത് എത്തും ഭഗവാൻ ഉറപ്പ് തരുന്നു അല്ലെ. നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളെ ഭഗവാൻ പറയുന്നുള്ളൂ അല്ലെ. ഇതാണ് ഭക്തിയുത സേവന മാർഗമാണ് ഏറ്റവും സുഖമായിട്ടുള്ളത് അല്ലെ. സുഖം കർത്തുമവ്യം ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ. ഇത് വളരെ എളുപ്പത്തിലും സന്തോഷത്തോടെയൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ അല്ലെ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു, തപസ്, യത്നം, ഇതൊക്കെ ചെയ്യല് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഭക്തിയുത സേവന മാർഗം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിത്തായ ഗൗര പ്രേമാനന്ദേ ഹരേ രൂപ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയ്യർത്താം. അപ്പോ പ്രഭുപാദര് ഇവിടെയൊന്നും അങ്ങനെ കൂടുതൽ വിശദീകരിച്ചിട്ടില്ല ആ ലീലകളെ കുറിച്ച്. എന്താണ് ഒരു ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെ, ഒരു ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ അവതരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിനെ ഉൾക്കൊള്ളാൻ തന്നെ സാധിക്കുന്നില്ല അല്ലെ. അപ്പൊ അത് അങ്ങനെയുള്ളവർക്ക് വീണ്ടും രണ്ട് കൃഷ്ണൻ ഉണ്ടായിരുന്നതൊക്കെ പറഞ്ഞ കൺഫ്യൂഷൻ ആവും അല്ലെ. അതുകൊണ്ട് പ്രഭുപാദർ അങ്ങനെ കൂടുതലായി വിഷയമായിട്ടില്ല. രാധാഗോവിന്ദ ടെമ്പിളിൽ കഴിഞ്ഞ ആഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ആ പ്രഭു പറയുണ്ടായി. അപ്പൊ അത് ഞാനിവിടെ വിശദീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंद हरे, चंद्राय श्रीमद् भागवतम की जय.